കൂർക്കം വലി കാരണം നിങ്ങളെ പാർട്ട്ണർ ബുദ്ധിമുട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ തിരിച്ചാവാം. എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണറും ഉള്ളതാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന കണ്ടീഷൻ കൊണ്ടാവാം ഈ ബുദ്ധിമുട്ട് വരുന്നത്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയിൽ നമ്മുടെ തൊണ്ടയിൽ കൂടെ ശ്വാസം പുറത്തോട്ട് വരാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇത് വരും. നമ്മുടെ ടോൺസിലാർ ഗ്രന്ഥിയുടെ സ്വെല്ലിങ്ങും കുറുനാക്കിന്റെ വലിപ്പം കൂടുതലാവുന്ന കാരണം കൊണ്ടാണ് നമുക്ക് പൊതുവെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടാവുന്നത്. പൊതുവെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറിലോട്ടുള്ള ഓക്സിജൻ സപ്ലൈ കുറഞ്ഞേക്കാം. ഇവരുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഇവർക്ക് പൊതുവെ തലവേദന, ഉറക്കക്കുറവ്, പിന്നെ ഉറക്കത്തിൽ ശ്വാസം മുട്ട് എന്നിവയാണ് മെയിൻ ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. ഈ പേഷ്യൻസിന് അറിയാതെ ചികിത്സിച്ചില്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ, ഷുഗർ, സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് വരെ ഇത് നമുക്ക് ഒരു സിമ്പിൾ സ്ലീപ്പ് സ്റ്റഡി അഥവാ പോളിസോംനോഗ്രാഫി വരെ ഡയഗ്നോസ് ചെയ്യാം. ഇതെങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം? ഇത് ഒരു സിമ്പിൾ മെഷീൻ അഥവാ സിപാപ്പ് എന്നറിയപ്പെടുന്ന ഒരു മെഷീൻ വഴി നമുക്കിത് സിമ്പിളായി മാറ്റാവുന്നതാണ്. എന്നാൽ അതിന് കംപ്ലയൻസ് ഇല്ലാത്ത പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിമ്പിൾ സർജറി വഴി ഈ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാവുന്നതാണ്. ഈ പറയുന്ന സിംറ്റംസ് എല്ലാം ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ENT സർജനെ കാണേണ്ടതാണ്.